ആക്ച്വലി വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവരും എൻ്റെ ഒരു ഫാമിലി മെമ്പേഴ്സ് എന്നുള്ളൊരു ഫീലാണ്. കാരണം ഇവിടെ ബയേഴ്സ് സെയിലേഴ്സ് മീറ്റ് ഒന്നും അല്ല നടക്കുന്നത്. ഞാൻ ആശംസ അർപ്പിക്കുന്ന വളരെ റയറായിട്ടുള്ളൊരു ഫംഗ്ഷനാണ്. കാരണം എനിക്ക് പ്രവർത്തിക്കാനേ അറിയാവൂ, കൂടുതലൊന്നും സംസാരിക്കാൻ അറിയില്ല. ഇവിടെ കേരളത്തിലെ കേരളത്തിന് തിരുവനന്തപുരത്തെ പറ്റിയൊക്കെ പലരും പറഞ്ഞു. പ്രത്യേകിച്ച് മുതിർന്ന ഞങ്ങളുടെ കുറുപ്പേട്ടനും സമ്പത്തിയൊക്കെ പറഞ്ഞുവെങ്കിലും എനിക്ക് എൻ്റെതായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട് എൻ്റെ നാട്ടിനെ പറ്റി, എൻ്റെ കേരളത്തെ പറ്റിയും. അത് എൻ്റെ ജീവിതത്തിൽ ഞാൻ യാഥാർത്ഥ്യമാക്കി, അതിന് ദൈവം എനിക്ക് അതിനുള്ള കഴിവ് തന്നു, അതിൽ ഞാൻ സംതൃപ്തനാണ് എന്ന് എനിക്ക് സ്വയം ഞാൻ ഫീൽ ചെയ്യുന്നു. കാരണം ഞാൻ വേറൊരാളിൽ നിന്നും തിരിച്ചൊന്നും പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തിയാണ്. ഈ ആരെ എന്തെങ്കിലും പ്രതീക്ഷിക്കുമ്പോഴാണ് നിരാശപ്പെടുന്നതും സക്സസ് ആവില്ല എന്നൊരു ഫീൽ വരുന്നതും. ഒരിക്കലുമല്ല. പക്ഷെ നമ്മുടെ കാഴ്ചപ്പാട് നല്ലതായിരിക്കണം, നമ്മുടെ പ്രവൃത്തി നല്ലതായിരിക്കണം, ജീവിതത്തിൽ എന്ത് ചെയ്യണം എന്നുള്ള ഒരു ദൃഢനിശ്ചയം വേണം. ആ വഴിയിൽ നടന്നാൽ അത് സക്സസ് ആവും. അങ്ങനെ തെളിയിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം എൻ്റെ 17-ാമത്തെ വയസ്സിൽ ഞാൻ ഈ നാട് വിട്ടു പോയപ്പോൾ കുറുപ്പേട്ടനൊക്കെ ഇപ്പം പറയുന്ന രാഷ്ട്രീയത്തിൽ അവരൊക്കെ ലോകം അവരൊക്കെ ഭരിച്ചു, ഒരുപാട് കാര്യങ്ങൾ അവർക്കൊക്കെ രാഷ്ട്രീയക്കാർക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു ഈ നാട്ടിനെ പറ്റി. പക്ഷെ ഞാൻ കണ്ട എൻ്റെ നാട് 17 വയസ്സിൽ പോയി 2 വർഷം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ആ 2 വർഷം കൊണ്ട് എനിക്ക് മനസ്സിലായി ബോംബെക്കാളും ഏറ്റവും നല്ല ഓപ്പർച്യൂണിറ്റി, എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ നാടും ഭംഗിയുള്ള നാടും എല്ലാം എൻ്റെ നാടാണെന്ന് ഞാൻ അന്ന് മനസ്സിലാക്കി. അന്ന് ഉള്ളിൽ ഒരു ദൃഢനിശ്ചയം ചെയ്തു, ഞാൻ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ എൻ്റെ നാട്ടിലും ഒന്ന് ചെയ്യും. എൻ്റെ നാട്ടിനെ എങ്ങനെ ഭംഗിയായിട്ട് കാണിക്കുക, അതിനപ്പുറം നാട്ടുകാർക്ക് എത്ര പേർക്ക് പണി കൊടുക്കുവാൻ സാധിക്കും. കാരണം നാട്ടിൽ പണിയില്ലാതെയാണ് ഈ ബാഗും തൂക്കി ഒരു വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് ഇവിടുത്തെ യങ്സ്റ്റേഴ്സ് എല്ലാം വെളിനാട്ടിൽ പോയി കഷ്ടപ്പെടുന്നത്. തിരിച്ചു വരുമ്പോൾ അവരൊക്കെ ഒരു സ്റ്റേറ്റസ് ഒക്കെ കൊടുക്കും എങ്കിലും അവരുടെ ആ കുടുംബം ദുഃഖത്തിലാണ്. ഇത് അനുഭവിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ വന്നിട്ട് എനിക്കറിയാവുന്നുള്ളൊരു ബിസിനസ്സിൻ്റെ നാട്ടിൽ തുടങ്ങിയത്. ഇന്ന് ഈ ഇരിക്കുന്ന സ്ഥലത്ത് പോലും എൻ്റെ തൊട്ടടുത്തുള്ള ഒരു വീട്, അവിടെയായിരുന്നു എൻ്റെ അച്ഛനും അമ്മയും താമസിച്ചിരുന്നത്. ഈ സ്ഥലമൊക്കെ വേറെ സ്ഥലമായിരുന്നു. പക്ഷെ ഇതൊക്കെ ഞാൻ മേടിച്ചിവിടെ ഹോട്ടൽ ചെയ്യുമ്പോൾ ഒരുപാട് പേര് എൻ്റെ കൂടി പറഞ്ഞു, ഇവിടെ ബിസിനസ്സൊന്നും നടക്കില്ല, ഇങ്ങനൊരു സ്ഥലത്തുകൊണ്ടൊന്ന് ഹോട്ടൽ ചെയ്യുവാരെങ്കിലും. പക്ഷെ എനിക്ക് ഉള്ളിൽ അറിയാമായിരുന്നു എനിക്ക് ഇത് സക്സസ് ആവാൻ പറ്റും. ഒരിക്കൽ ഞാൻ ഹോട്ടലിയർ എന്നുള്ളതിൽ ഗുജറാത്തിലെ ഇന്നത്തെ പ്രൈം മിനിസ്റ്റർ, അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന മോദിജി ഒരിക്കൽ മസ്കറ്റ് ഹോട്ടലിൽ എന്നെ വിളിച്ച് സംസാരിച്ചു. ഒരുപാട് ബിസിനസ് ഓപ്പർച്യൂണിറ്റിയും സപ്പോർട്ടും സ്ഥലവും ഫൈനാൻസും എല്ലാം വാഗ്ദാനം ചെയ്തു. എല്ലാം കേട്ടുകൊണ്ടിരുന്നതിന് ശേഷം ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, എനിക്കറിയാം ഗുജറാത്തിൽ വന്നാൽ ബിസിനസ് സക്സസ് ആവും, അവിടെ നിന്ന് ലേണ്ട് നിങ്ങൾ ഫ്രീ ആയിട്ട് തരും, ബിസിനസ് ഗ്യാരണ്ടി തരും, പിന്നെ യൂണിയൻ ഇല്ല, ഫൈനാൻഷ്യൽ സപ്പോർട്ട് വരും. ഈ നാട്ടിൽ ഇതൊന്നും എനിക്ക് കിട്ടില്ല, പക്ഷെ എനിക്ക് എൻ്റെ നാട്ടിൽ വേണം ഇത് ചെയ്യാൻ. കാരണം ഒരു മാറ്റം വേണമെങ്കിൽ നാം അത് തയ്യാറാവണം. അദ്ദേഹം എൻ്റെ വിസിറ്റിംഗ് കാർഡും പിടിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ടിരുന്ന ഫോട്ടോ ഇപ്പോഴും ഉണ്ട്. അത് കഴിഞ്ഞ 6 വർഷം മുമ്പേ അദ്ദേഹത്തിൻ്റെ പ്രൈം മിനിസ്റ്റർ ഒരു ഫംഗ്ഷൻ ശംഖുമുഖത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് മീറ്റിംഗ്. അത് കഴിഞ്ഞിട്ട് ഈ ഹോട്ടലിൽ വന്നാണ് നൈറ്റില് ഈവനിങ്ങില് ഫുഡും കഴിച്ച് റെസ്റ്റ് കൊടുത്തു. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ ഓർമ്മപ്പെടുത്തി, ഞാൻ അന്ന് ഗുജറാത്തിൽ സാറിൻ്റെ അടുത്ത് വന്നിരുന്നുവെങ്കിൽ ഇന്ന് സാറിവിടെ വന്ന ഇവിടെ ഈ ടോയ്ലറ്റ് പോലും ഫെസിലിറ്റീസ് ഇല്ല ഈ ശംഖുമുഖത്ത്. പക്ഷെ ഇന്നിവിടെ ഒരു ഹോട്ടലും അങ്ങേക്ക് റെസ്റ്റ് എടുക്കാനും സാധിച്ചത് ഞാൻ ഈ നാട്ടിൽ ഇവിടെ തന്നെ ഇതെല്ലാം ഫേസ് ചെയ്ത് ഇവിടെ ബിസിനസ് ചെയ്തുകൊണ്ട് മാത്രമാണ്. അദ്ദേഹം മറന്നിട്ടില്ല എന്നെ തള്ളി തോളി തട്ടിയിട്ട് പറഞ്ഞ് ആക്കി ബുള്ളിങ് സത്യ. കാരണം അവർ ആ വളരെ ചെറിയ ആൾക്കാർക്ക് ഈ കാഴ്ചപ്പാടും തിരിച്ചു പറയുവാൻ ഞാൻ പൈസയുടെ പുറകെ അല്ല പോയതും. പക്ഷെ നമുക്കൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു,
ആദ്യമായിട്ട് വന്നിട്ട് ഈ പൊന്നറ ശ്രീധരം പാർക്കൊക്കെ ഞാൻ കോർപ്പറേഷനിൽ അങ്ങോട്ട് പോയിട്ട് ഈ കേട്ട് ഞാൻ മേടിച്ച് 20 വർഷത്തേക്ക് അതെല്ലാം ഡെവലപ്പ് ചെയ്ത് പൊന്നറ ശ്രീധരന്റെ സ്റ്റാച്യൂ ഡെവലപ്പ് ചെയ്ത് സെക്യൂരിറ്റി വെച്ച് കഴിഞ്ഞ 20 വർഷമായിട്ട് ഈ കണ്ട പാർക്കുകളെല്ലാം ഞാൻ ഡെവലപ്പ് ചെയ്തതാണ്. അതിനകത്ത് റിട്ടേൺ ഒന്നുമില്ല. പക്ഷേ എൻ്റെ നാട്ടിലാണ് സ്കൂൾ നടത്തുന്നു, അതിലൊന്നും റിട്ടേൺ അല്ല, കയ്യിൽ നിന്ന് പൈസ പോകുന്നു. പക്ഷെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, എനിക്ക് കിട്ടിയില്ലെങ്കിലും എൻ്റെ വരും തലമുറ ഒരു മാറ്റത്തിന് തയ്യാറാവും. അതാണ് ഏറ്റവും വലിയ സക്സസ്. വലിയ എൻ്റെ ബാങ്ക് ബാലൻസ് എന്തെന്ന് കേട്ടാൽ എനിക്ക് കുറെ നല്ല ഫ്രണ്ട്സ് ഉണ്ട്, കുറെ നല്ല ഫാമിലി ഉണ്ട് എന്നെ ഡിപ്പെൻഡ് ചെയ്ത് കഴിയുന്ന. അവരിൽ നിന്ന് കിട്ടുന്ന ആശംസകളാണ് എൻ്റെ ബാങ്ക് ബാലൻസ്. അതേപോലെ ഈ ത്രിമൂർത്തികളായിട്ടുള്ള ഈ മൂന്ന് പേരെ ഞാൻ 3 വർഷം മുമ്പേ പരിചയപ്പെട്ടെങ്കിലും വളരെ കുറച്ച് ആൾക്കാർ എനിക്ക് ഫ്രണ്ട്സായിട്ടും മീഡിയയിലായിട്ടൊക്കെ ഉള്ളൂ. കാരണം ഞാൻ ആൾക്കാർ കൂടുതലൊന്നും സംസാരിക്കാനും ഫ്രണ്ട്ഷിപ്പ് ചെയ്യാനൊന്നും പോകില്ല. കാരണം 16 മണിക്കൂർ ജോലി ചെയ്യണം. ഈ കോവിഡിനെ പേടിച്ചിട്ടൊക്കെ ഇപ്പം സമ്പത്തി പറഞ്ഞിട്ടൊക്കെ പോയെങ്കിലും കോവിഡ് ഫേസ് ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ കോവിഡ് വന്ന് 14 ദിവസം പോസിറ്റീവ് ആയിരുന്നു. 14 ദിവസം റെസ്റ്റ് എടുത്തതിന് ശേഷം ഡോക്ടർ പറഞ്ഞ് 2-3 മാസമൊക്കെ നിങ്ങൾ മിനിമം റെസ്റ്റ് എടുക്കണം. പക്ഷേ ആ 1 മാസം കഴിഞ്ഞ് തന്നെ ഞാൻ വീണ്ടും വർക്കിലേക്ക് ഇറങ്ങി. ഇന്ന് കഴിഞ്ഞ 3 മാസമായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നു, പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ കാരണം എൻ്റെ സമയം, എൻ്റെ കാഴ്ചപ്പാട് അത് വലിയ വിലപിടിപ്പുള്ളതാണ്. എനിക്ക് എന്തെങ്കിലും ചെയ്യണം. കാരണം ഇന്ന് എൻ്റെ ഈ സമയം വേസ്റ്റായി പോയ നാളെ തിരിച്ചു കിട്ടില്ല. കുറിപ്പേട്ടനൊക്കെ പറഞ്ഞ് ഈ നാട്ടിൽ ഒരുപാട് ബിസിനസ് ചെയ്യാം, ഒരുപാട് പ്രോബ്ലം ഫേസ് ചെയ്യേണ്ടി വരും. ഇതൊക്കെ ഇവരായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഞാൻ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ നല്ല ഈ നാട്ടിനെ ഇല്ലാതാക്കിയിട്ടുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരാണ്. അപ്പം ഞാൻ പലപ്പോഴും പറയുകയാണ് ഈ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ നമ്മൾ ഈ എൻഎച്ചും കൂടെ പോയാൽ ലെഫ്റ്റ് സൈഡിൽ കണ്ടാൽ മതി കാണുന്ന അടച്ചിട്ടിരിക്കുന്ന ഫാക്ടറീസ്. അതേപോലെ അടച്ചിട്ടിരുന്ന ഒരു ഫാക്ടറിയാണ് ഞാൻ കവടിയാറിൽ എടുത്ത് അതിൻ്റെ പ്രോബ്ലം എല്ലാം സോൾവ് ചെയ്ത് 17 വർഷത്തിന് ശേഷം ഇന്ന് തിരുവനന്തപുരത്ത് ഏറ്റവും നല്ല കൺവെൻഷൻ സെൻ്ററായിട്ട് മാറ്റിയത്. ഏതെങ്കിലും ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരു മനസ്സ് വേണം. ആ പക്ഷേ നമ്മളുടെ ആ വിചാരവും പ്രവൃത്തിയും നല്ലതിനായിരിക്കണം, എന്നാൽ നാം സക്സസ് ആവും.